സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങൾക്കറിയാം, നമ്മൾ ബേസിക്കലി മരം മുറിക്കുന്ന ആൾക്കാരാണല്ലോ. പക്ഷേ വിവിധങ്ങളായ രീതിയിലൂടെ പല പല ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ കോർപ്പണി, അതായത് കരിങ്കൽ ക്വാറി പണി ഏറ്റവും നല്ലൊരു പണിയാണ് ബിസിനസ്സിൽ ഈ സമയത്ത് പൈസ ഉണ്ടാക്കാൻ. പക്ഷേ നല്ല കല്ല് ഒത്തു കിട്ടുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും മഹത്തരമായ ഭാഗ്യം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ക്രഷറിൽ കല്ല് എങ്ങനെ പൊടിക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് ഹൈവേ വർക്കൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. കല്ലിന് ഏറ്റവും അധികം കേരളത്തിൽ അത്യാവശ്യമുള്ളൊരു സമയമാണ്. അപ്പോൾ ഒരു ക്രഷറിൽ കല്ല് എത്തിക്കഴിഞ്ഞാൽ അത് എങ്ങനെ പൊടിഞ്ഞ് മെറ്റലായി ഇത്തരം പലവിധ ആവശ്യങ്ങൾക്കായിട്ട് വീടുകളിലേക്കും മറ്റുമായി പോകാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് കാണുന്നത്. എന്തായാലും വെൽക്കം ടു മൈ ചാനൽ. സുഹൃത്തുക്കളെ, ഈ രീതിയിലുള്ള വലിയ കല്ലുകളെ ബോൾഡർ എന്നാണ് വിളിക്കുന്നത്. ഏകദേശം ഇത്തരം വലിയ കല്ലുകളായിട്ടാണ് ഈ ക്വാറിയിൽ നിന്ന് കല്ലുകൾ പുറത്തേക്ക് വരുന്നത്, ലോറിലൊക്കെ കയറ്റി വിടുന്നത്. ഇതിൽ ചെറിയ പീസുകളായിട്ടൊക്കെ ഇപ്പോൾ വരാനുള്ള ടെക്നോളജി ഉണ്ട്. എന്നാലും ഇങ്ങനെ രീതിയിലാണ് വരുന്നത്. ഇതാണ് ബേസിക്കായിട്ട് ഒരു ക്രഷർ എന്ന് പറയുന്നത്, അതായത് കല്ല് പൊടിക്കുന്ന സ്ഥലം. നമുക്കിപ്പോൾ ആദ്യം മുതൽ തുടങ്ങാം. ഒരു ടിപ്പറിൽ കല്ല് വന്ന് ആദ്യം ക്രഷറിലേക്ക് തട്ടി വീഴുകയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയി കാണിച്ചു തരാം. ഇതാണ് അൺലോഡിങ് ഏരിയ എന്ന് പറയുന്നത്. പരമാവധി വണ്ടി റിവേഴ്സ് കയറി. ഇതുണ്ടോ, ഇതിപ്പോൾ ശരിക്കും ഇവരുടെ ഈ തട്ടുന്ന ഏരിയയിലോട്ട് വണ്ടി ടയർ ഇറക്കി വെച്ചിട്ടാണ് ഡിപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ആദ്യത്തെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ ലോഡർക്ക് ശേഷം ടിപ്പർ മെല്ലെ പോകാനുള്ള പരിപാടിയാണ്. ഇനി ഈ കല്ലുകൾ എവിടേക്ക് പോകുന്നു, എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതാണ് നമ്മൾ ഒരുപക്ഷെ ഇതൊക്കെ ആദ്യം കാണാത്തവർക്ക് ചിലപ്പോൾ അത്ഭുതമായിരിക്കും. പക്ഷേ ഇതൊക്കെ സ്ഥിരം കാണുന്നവർക്കൊന്നുമല്ല എന്നറിയാമല്ലോ. പിന്നെ ഈ ഒരു ക്രഷർ മേഖലയെക്കുറിച്ചും എനിക്കും പരിമിതമായ അറിവുകളൊക്കെ ഉള്ളൂ. ഇതിന് താഴെ ഒരു കുഴിയുണ്ട് സുഹൃത്തുക്കളെ. അതിൽ ഇറങ്ങി വന്ന് ഇതിങ്ങനെ പോയി ഇതിലേ പോയി. ഇതാണൊരു മൊത്തം ക്രഷറിൻ്റെ കൊണ്ട്. ഇതാണ് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ്. ഇവിടെയാണ് സാധനം സ്റ്റോർ ചെയ്യുകയും അതുപോലെ വാഹനങ്ങളിലേക്ക് കയറ്റുകയും ചെയ്യുന്ന സ്ഥലം. നമ്മളെ വണ്ടിയിൽ അവിടെ റെഡി ചെയ്തിട്ടുണ്ട്. മരം മുറിക്കാനും കയറ്റാനുള്ള ക്രഷറിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്. നമ്മളിപ്പോൾ ഈ ക്രഷറിൻ്റെ മെയിൻ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ എഞ്ചിൻ. ഇതൊരു പുതിയ എഞ്ചിൻ ഇപ്പോൾ ഇറക്കുമതി ചെയ്ത് ഇവിടെ ഫിറ്റ് ചെയ്തതാണ് നമ്മൾ ബായി പറയുന്നത്. ഇപ്പോൾ അവൻ അഡ്ജസ്റ്റ് ചെയ്ത് ഏത് സൈസിലാണ് കല്ല് പൊടിയേണ്ടതെന്നാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, അത് റെഡിയായി. ഇതൊരു പഴയ ക്രഷറായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അതൊന്ന് റിനോവേറ്റ് ചെയ്ത് അടിപൊളിയാക്കി വേറൊരു പാർട്ടിയായിട്ട് നടത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ ബായി ചെയ്യാൻ പോകുന്നത് വെള്ളം, അതായത് എന്തായാലും കല്ല് പൊടിയുമ്പോൾ പൊടി ഉണ്ടാവുമല്ലോ, കല്ല് കട്ടാകുമ്പോൾ പൊടി ഉണ്ടാകും. ആ പൊടിയൊന്ന് നിയന്ത്രിക്കാൻ വേണ്ടി പിന്നെ ഇവിടെ എവിടെയും പറ്റിപ്പിടിച്ചിരിക്കാതെ വേണ്ടി ഒരു ചെറിയ വെള്ളം ഉണക്കി വെച്ചു. അതാണ് കറണ്ട് വരുന്ന കണക്ഷനൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി മെഷീൻ ഓണാകാൻ പോവാണ്. അതിഭീകരമായ ശബ്ദമാണ്, നിങ്ങളൊന്ന് കേൾപ്പിക്കാം. ഓക്കെ, കേട്ടോളൂ. എത്ര സ്മൂത്തായിട്ട് സ്റ്റാർട്ടായിട്ടല്ല ആ പവറിലേക്ക് എത്തുന്നത്. അതിൻ്റെ ടോർക്ക് കണ്ടോ. ഇതിനടി 2 പിസ്റ്റൺ പോലെ സംഭവം വർക്ക് ചെയ്യുന്നുണ്ടോ. അതിങ്ങനെ ഈ മുറം തട്ടുന്ന പാറ്റിയെടുക്കും. എൻ്റെ മുകളിലെ കല്ലും കൂടെ അങ്ങ് വീണ് പൊട്ടിയുമ്പോൾ നിൽക്കാൻ പറ്റാത്ത ശബ്ദത്തിലാണ് മിഷൻ വർക്ക് ചെയ്യുന്നത്. ഇതായിരിക്കില്ല ഇതിൻ്റെ ടോർക്കും പവറൊക്കെ. ഇത് കണ്ടോ, ഇതിലൊക്കെ പൊട്ടി പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന യൂണിറ്റ് കൂടെയാണ് നമ്മൾ ആ കല്ല് പൊടിച്ച സ്ഥലമാണ്. കല്ല് നേരത്തെ ഇട്ട സ്ഥലമാണ് അവിടെ കാണുന്നത്. അവിടുന്ന് ഇതുവഴി ഇങ്ങനെ സെറ്റായി വന്ന് ഇവിടുന്ന് സെറ്റായി ഇതിലെ കൂടെ താഴോട്ടിറങ്ങിപ്പോയി. അങ്ങനെയൊക്കെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതായത് ഒരു റോഡ് പോലെ സ്ഥാനത്ത് കൂടി കല്ല് ഇങ്ങനെ വന്ന് ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ പൊടിച്ച സംഭവങ്ങൾ ഇതിലേ പോയിട്ട് നേരെ അങ്ങ് കാണുന്ന പട്ടുകൂറ്റം ബംഗ്ലാവ് പോലത്തെ സ്ഥലമില്ലേ, അതിന് മേളിൽ പോയി സ്റ്റോറാവും. അവിടുന്ന് ഈ താഴെ ഈ സംഭവം 2 കാണാൻ കാണിച്ചു തരാം. അതാ ഈ 2 കുറ്റികളും സംഭവം കണ്ടോ, അത് അൺലോക്ക് ചെയ്തിട്ടാണ് വണ്ടിയിലോട്ട് ലോഡ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് ലോഡായി പോകുന്നത്. അപ്പോൾ ഈ മെഷീനാണ് ഇതിനകത്ത് മെയിൻ പ്രവർത്തന യൂണിറ്റ്, അല്ലെങ്കിൽ ക്രഷർ എന്നറിയപ്പെടുന്ന ഭാഗം ഈ മെഷീനാണ്. ഇത്ര പവറുള്ള മെഷീനാണ് കേട്ടോ. പൊടിയെന്ന് പറയാൻ തുടങ്ങി. വെള്ളം അത്രയൊന്നും ഒഴിച്ചാൽ പോരാൻ തോന്നും. ഭയങ്കര പൊടിയായിരുന്നു. എനിക്ക് തുമ്മാനൊക്കെ വരുന്നുണ്ട്. അയ്യോ, അവിടെ നിൽക്കാൻ പറ്റുന്നൊരവസ്ഥയായി. ഇത് നമ്മൾ ആദ്യം ലോഡ് തട്ടിയ സ്ഥലം തന്നെ കേട്ടോ. ഞാൻ അവിടെ രണ്ടാമത് തിരിച്ചു വരുമ്പോൾ കണ്ട പകുതിയിലധികം കല്ലുകൾ പോയി കഴിഞ്ഞു. ഇത് ഒരു 1.5 പാടല്ല എടുക്കുന്നത്. കുറച്ച് സമയം അവിടെ സ്റ്റോക്ക് ചെയ്ത ശേഷം പിന്നെ കുറേശ്ശെ ആയിട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. കാരണം ഞാൻ വന്ന സമയത്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ റെക്കോർഡാക്കിയപ്പോൾ മിഷൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇവിടുന്ന് കല്ല് പോകുന്നില്ല. ഇതല്ല, ഇങ്ങനെ റോഡർക്കുള്ള കല്ല് ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോയിട്ടാണ് കല്ല് പൊടിഞ്ഞ് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് കല്ലുകൾ കൊണ്ടുപോകുന്ന ഇത്തരം ഒരു ബെൽറ്റ് വഴിയാണ്. ഇതെല്ലാം നൈസാണ്. നമുക്കൊരടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.